അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ആട്ടിൻ്റെ രക്തത്തോരനാണ്. ഇതാണ് ആട്ടിൻ്റെ രക്തം. പലരും എനിക്ക് തോന്നുന്നു കണ്ടിട്ടുണ്ടാവില്ല എന്നുള്ളത്. ഇങ്ങനെ കണ്ടിട്ടുണ്ടാവില്ല. ഇത് മേടിക്കുമ്പോൾ കുറച്ച് ലൂസായിരിക്കും. അതിന് ശേഷം ഇത് തന്നെ ഇങ്ങനെ കട്ടിയായിക്കോളും. അപ്പോൾ അതുണ്ടാക്കാൻ ആവശ്യമുള്ളത് കുറച്ച് വെളിച്ചെണ്ണയും പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും പച്ചമുളകും നല്ലപോലെ എണ്ണയ്ക്കകത്ത് വഴട്ടിയെടുക്കണം. നല്ലപോലെ ചെറിയ ഉള്ളീൻ്റെ ആ മണവും ഇതൊക്കെ നല്ല പോലെ പിടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചെറിയ ഉള്ളി തന്നെ നിർബന്ധമായിട്ട് എടുക്കാൻ ശ്രമിക്കണം. അപ്പോൾ ടേസ്റ്റ് നല്ലപോലെ കുറച്ചും കൂടി മുന്നിട്ട് നിൽക്കും. അതിന് ശേഷം ഈ ആട്ടിൻ്റെ കഴുകി വെച്ചിട്ടുള്ള ഈ ആട്ടിൻ്റെ രക്തം എടുത്ത് നമ്മൾ ചീഞ്ചട്ടിനകത്ത് ഇടുക. നല്ലപോലെ ഉടച്ചു കൊടുക്കണം. പറ്റുന്ന അത്ര ഉടച്ചു കൊടുക്കണം. നമ്മൾ മുട്ടത്തോരൻ വെക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ. നമ്മൾ ഉടച്ചു കൊടുക്കുമ്പോഴല്ലേ അതിൻ്റെ ഒരു ഫ്ലേവർ നല്ല രസമായിട്ട് വരുന്നത്. അതുപോലെ നല്ല ഉടച്ചു കൊടുക്കുക. അപ്പോഴേ പെട്ടെന്ന് വെന്ത് കിട്ടുള്ളൂ. ഇളക്കി കൊടുക്കണം. നമ്മളിതിൽ വെള്ളമോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. നല്ലപോലെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. ഇതിനകത്ത് കുരുമുളക് പൊടി, നമുക്ക് ആവശ്യമുള്ള അത്ര കുരുമുളക് പൊടി, എരിവിനനുസരിച്ചും. ഇതിനകത്ത് നേരത്തെ പച്ചമുളക് ചേർത്തിട്ടുണ്ട് എന്നുള്ളതും കൂടി ഓർമ്മ വേണം. എരിവിനനുസരിച്ചുള്ള കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഇളക്കി കൊടുക്കുക. നല്ലപോലെ അത് വെന്ത് കിട്ടണം. പിന്നെ കുരുമുളക് പൊടീൻ്റെ പച്ചമുളകൊക്കെ മാറി കിട്ടണ്ടേ, അതിന് വേണ്ടി നല്ലപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ രക്തത്തോരൻ റെഡിയായി. കണ്ടോ, അടിപൊളി രക്തത്തോരനാണ്. നല്ല വെളിച്ചെണ്ണേൻ്റെ കുരുമുളക് പൊടീൻ്റെയും ഫ്ലേവറാണ് ഇതിന് മുന്നിട്ട് നിൽക്കുന്നത്. ഇതുണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്. നമ്മൾ മുട്ടത്തോരൻ വെക്കുന്ന പോലെ തന്നെ, വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ഞാനിത് ആകെ ഒരു പ്രാവശ്യം 2 പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് 3ാമത്തെ പ്രാവശ്യം തോന്നുന്നു. അതുകൊണ്ട് എൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ നോക്കി. പക്ഷെ അടിപൊളിയായിരുന്നു കേട്ടോ. ചോറിൻ്റെ ഒപ്പമൊക്കെ കുഴച്ച് കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ.